നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഗതാഗത വകുപ്പ് ഒഴികെയുള്ള മറ്റേതെങ്കിലും വകുപ്പിന്റെ മന്ത്രിസ്ഥാനം മതിയെന്ന കേരള കോൺഗ്രസ് ബിയുടെ ആവശ്യം ഇടതുമുന്നണി പരിഗണിക്കില്ല എന്നാണ് റിപ്പോർട്ട്. മന്ത്രിസഭാ പുനഃസംഘടന സംബന്ധിച്ച് സിപിഎമ്മിലോ മുന്നണിയിലോ ഇതുവരെ ചർച്ചകളൊന്നും തുടങ്ങാത്തതിനാൽ ആവശ്യം ഉടൻ പരിഗണിക്കുകയോ ആ വിഷയത്തിൽ പ്രതികരിക്കുകയോ പോലും വേണ്ട എന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഗണേശിനെ മന്ത്രിയാക്കുന്നതിൽ സിപിഎമ്മിൽ ഒരു വലിയ വിഭാഗത്തിന് വലിയ കടുത്ത എതിർപ്പ് ഇപ്പോഴുമുണ്ട്. നിയമസഭയിൽ പോലും സർക്കാരിനെ ഗണേശ് പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നതെന്ന വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്. മന്ത്രിമാരെ വേദിയിലിരുത്തി പരിഹസിക്കുന്നതും ഗണേശിന്റെ പതിവാണ്. ഈ സാഹചര്യത്തിൽ ഗണേശ് വിഷയത്തിൽ കരുതലോടെ മാത്രം ഒരു തീരുമാനം മതി എന്നാണ് ഇപ്പോൾ സിപിഎം എടുത്തിരിക്കുന്ന നിലപാട്. മന്ത്രിസഭയ്ക്ക് 2.5 വർഷമാകാൻ ഇനിയും മാസങ്ങളുണ്ട്. അതിൽ പുതുപ്പള്ളി മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പും വന്നേക്കാം. അങ്ങനെയെങ്കിൽ പുനഃസംഘടനയ്ക്ക് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞേ സാധ്യതയുമുള്ളൂ. മാസങ്ങളായി ഇടതുമുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഭരണത്തിനെതിരെ കെ വി ഗണേഷ് കുമാർ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അതിൽ അമർഷമുണ്ടെങ്കിലും സിപിഎം പരസ്യമായി ഇതുവരെ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. NSSലെ സിപിഎം വിരുദ്ധ നീക്കങ്ങളിലും ഗണേഷിനെ സിപിഎം പ്രതിക്കൂട്ടിൽ തന്നെ നിർത്തുകയാണ്. ഗണേഷിനെ മന്ത്രിയാക്കിയില്ലെങ്കിൽ കേരള കോൺഗ്രസ് എന്ത് തീരുമാനം എടുക്കുമെന്നതാണ് നിർണായകമാവുക. ഇതിനിടെ NSS ഡയറക്ടർ ബോർഡിലേക്ക് മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ സഹോദരൻ കലഞ്ഞൂർ മധുവിന്റെ ഒഴിവിൽ ഗണേഷ് കുമാർ എത്തുകയും ചെയ്തു. NSS ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരുടെ വിശ്വസ്തൻ കൂടിയാണ് ഗണേഷ്. ഇടത് സർക്കാരിന് സുകുമാരൻ നായരോടുള്ള അതൃപ്തി വളരെ വ്യക്തവുമാണ്. NSSന്റെ തണലിൽ UDF പ്രവേശനത്തിനാണ് ഗണേഷ് കുമാർ ശ്രമിക്കുന്നത് എന്ന പ്രചരണവും ഇപ്പോൾ ശക്തമാകുന്നുണ്ട്. ഇതെല്ലാം സിപിഎം മുഖവിലയ്ക്ക് എടുത്ത ശേഷം മാത്രമാകും തീരുമാനം. അതിനുശേഷം മാത്രമേ ഗണേഷിനെ മന്ത്രിയാക്കുന്നതിൽ തീരുമാനമെടുക്കൂ. സോഷ്യൽ മീഡിയയിലെ സൈബർ സംഘാക്കൾ ഗണേഷിനെതിരെ സജീവമായി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. വിനായകൻ വിവാദത്തിൽ പോലും ഗണേഷിനെതിരായ നിലപാടാണ് സിപിഎം സൈബർ സഖാക്കളും സ്വീകരിക്കുന്നത്. ഗതാഗത വകുപ്പാണെങ്കിൽ ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കേണ്ടതില്ലെന്ന് കേരള കോൺഗ്രസ് ബി നേതൃയോഗത്തിന്റെ തീരുമാനം നേരത്തെ വന്നിരുന്നു. മുന്നണി ധാരണയനുസരിച്ച് ആന്റണി രാജുവുമായിട്ടാണ് ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം പങ്കിടേണ്ടത്. നവംബർ മാസത്തിൽ ഗണേഷ് വീണ്ടും മന്ത്രിയാകാൻ സാധ്യതകളും വരുന്നുണ്ട്. ഇതിനിടെയാണ് വകുപ്പിൽ പാർട്ടി നിലപാടെടുത്തത്. ഗണേഷിനെ മന്ത്രിയാക്കിയില്ലെങ്കിൽ കേരള കോൺഗ്രസ് ബി ഇടതുപക്ഷം വിടാൻ സാധ്യതകളും ഏറെയാണ്. കോൺഗ്രസ് ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാടും നിർണായകമാകും. സർക്കാരിന്റെ 2.5 വർഷം പൂർത്തിയാക്കാൻ 4 മാസം കൂടി ഇനി ബാക്കിയുണ്ട്. മന്ത്രിസ്ഥാനം പങ്കിടുന്ന സംബന്ധിച്ച കാര്യം ഇതുവരെ ഇടതുമുന്നണി ഔദ്യോഗികമായി ചർച്ചയ്ക്കെടുത്തിട്ടുമില്ല. അതിനു മുമ്പ് തന്നെ കഴിഞ്ഞ ദിവസം ചേർന്ന കേരള കോൺഗ്രസ് ബി യോഗമാണ് ഗതാഗത വകുപ്പാണെങ്കിൽ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്. അതിനിടെ ഗണേഷിനെ മന്ത്രിയാക്കില്ലെന്ന അഭ്യൂഹവും ശക്തമാവുകയാണ്. മുഖ്യമന്ത്രിക്ക് ഗണേഷിനോട് താല്പര്യമില്ല എന്നാണ് റിപ്പോർട്ട്. ഇതിനിടെയാണ് ഗതാഗത മന്ത്രിയാകാൻ വയ്യ എന്നുകൂടി കെ വി ഗണേഷ് കുമാർ പറഞ്ഞു വെക്കുന്നതും. മന്ത്രിസ്ഥാനം പങ്കിടുന്നത് സംബന്ധിച്ച് ചർച്ചയുണ്ടാകുമ്പോൾ വകുപ്പ് മാറ്റണമെന്ന് പാർട്ടി ആവശ്യപ്പെടുമെന്നാണ് സൂചന. ഇത് അംഗീകരിക്കപ്പെട്ടില്ലെങ്കിൽ മന്ത്രിസ്ഥാനം സ്വീകരിക്കേണ്ടെന്നും പാർട്ടി വിടാനും പോലും തീരുമാനിക്കുമെന്നാണ് സഖ്യം വിടാൻ പോലും തീരുമാനിക്കുമെന്നാണ് സൂചനകൾ വരുന്നത്. ഗണേഷ് കുമാർ കൂടി പങ്കെടുത്ത യോഗത്തിലാണ് ഇത്തരം തീരുമാനമുണ്ടായത്. LJD ഒഴികെയുള്ള എല്ലാ ഘടകകക്ഷികൾക്കും മന്ത്രിസഭയിൽ പ്രാതിനിധ്യം ഉറപ്പാക്കിയുള്ള സർക്കാർ രൂപവത്കരണത്തിനാണ് ഇടതുമുന്നണി നേരത്തെ തീരുമാനിച്ചത്. ഒന്നിലധികം അംഗങ്ങളുള്ള കക്ഷികൾക്കെല്ലാം 5 വർഷവും ഓരോ അംഗങ്ങൾ മാത്രമുള്ള കക്ഷികൾക്ക് 2.5 വർഷം കൂടുമ്പോൾ പങ്കിട്ടെടുക്കുന്നതുമാണ് മന്ത്രിസ്ഥാനം എന്നാണ് നിശ്ചയിച്ചിരുന്നത്. ഇതനുസരിച്ച് കേരള കോൺഗ്രസ് ബി, ജനാധിപത്യ കേരള കോൺഗ്രസ്, കോൺഗ്രസ് INL എന്നീ കക്ഷികളാണ് മന്ത്രിസ്ഥാനം പങ്കിടേണ്ടത്. INL മന്ത്രിസ്ഥാനം കോൺഗ്രസ് എസിനാണ് കൈമാറേണ്ടത്. അങ്ങനെ അഹമ്മദ് ദേറുകൾ പകരം രാമചന്ദ്രൻ കടന്നപ്പള്ളി മന്ത്രിസ്ഥാനത്തേക്ക് എത്തും. ജനാധിപത്യ കേരള കോൺഗ്രസ് പ്രതിനിധിയായ ആന്റണി രാജുവിന്റെ മന്ത്രിസ്ഥാനമാണ് ഗണേഷ് കുമാറിന് ലഭിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഗതാഗതമാണ് ഗണേഷ് കുമാറിന് കിട്ടാൻ സാധ്യത. ഇത് മനസ്സിലാക്കിയാണ് ചർച്ച. KSRTCയെ ഇനി രക്ഷിക്കാൻ കഴിയില്ല എന്നും കേരള കോൺഗ്രസ് വിലയിരുത്തുന്നു. ഗതാഗത മന്ത്രിയായാലും ഒരു പക്ഷേ KSRTC സമീപ ഭാവിയിലെങ്ങാനും പൂട്ടിപ്പോയാൽ ആ പ്രതിച്ഛായ കൂടി കേരള കോൺഗ്രസിന്റെ തലയിലേക്ക് വരും, ഗണേഷിന്റെ തലയിലേക്ക് വരും. അതുകൊണ്ട് തന്നെയാണ് ഇനി കേരള കോൺഗ്രസ് ഈ ഗതാഗത വകുപ്പ് ഏറ്റെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചത്. ഏതായാലും പിണറായി വിജയനെതിരെ ശക്തമായ പ്രതിരോധം ഉയർത്താൻ കഴിയുന്ന ഒരേ ഒരു നേതാവാണ് ഇപ്പോൾ ഉള്ളതിൽ ഗണേഷ് കുമാർ. അതുകൊണ്ട് തന്നെയാണ് ഗണേഷ് കുമാറിനെ വളരെ കൃത്യമായ രീതിയിൽ ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കാതിരിക്കാനുള്ള നീക്കവുമായി സിപിഎം മുന്നോട്ട് വരുന്നത്. ഇനി അടുത്ത എന്തായിരിക്കും അടുത്ത നീക്കം എന്ന വ്യക്തമല്ല. ആദ്യഘട്ടത്തിൽ ഗണേഷ് കുമാറിന്റെ കുടുംബ പ്രശ്നം ചൂണ്ടിക്കാട്ടി ഗണേഷ് കുമാറിന്റെ കുടുംബത്തിൽ ഒരു കേസ് നടക്കുന്നുണ്ടെങ്കിൽ അതിന് എന്താണ് മന്ത്രിയുമായി ബന്ധം, മന്ത്രിസഭയുമായി ബന്ധം, സർക്കാരുമായി ബന്ധം, ഗണേഷിന്റെ രാഷ്ട്രീയ ഭാവിയുമായി ബന്ധം? അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഗണേഷ് കുമാറിനെ ഈ മന്ത്രിസ്ഥാനത്തുനിന്ന് മാറ്റി നിർത്തിയത്. എന്നാൽ കാരണം അതല്ല, ഗണേഷ് കുമാർ ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ്. ഗണേഷ് കുമാർ വളരെ കൃത്യമായി രാഷ്ട്രീയം അറിയുന്ന, വളരെ കൃത്യമായി രാഷ്ട്രീയം സംസാരിക്കുന്ന, ജനങ്ങളുടെ ഭാഗത്തുനിന്ന് സംസാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് പിണറായി വിജയനെതിരെ ശക്തമായ പ്രതിരോധം ഉയർത്താൻ കഴിയുന്ന ഒരേ ഒരു രാഷ്ട്രീയ നേതാവും ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലുണ്ടെങ്കിൽ അത് ഗണേഷ് കുമാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഗണേഷ് കുമാറിനെ പേടിച്ചുകൊണ്ട് പിണറായി വിജയൻ ഇനി മന്ത്രിസഭയിലേക്ക് ഗണേഷ് കുമാറിനെ കൊണ്ട് ഉൾപ്പെടുത്തേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതകൾ നമ്മൾ മുന്നിൽ കാണുന്നതും.